രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാം. ഹരേ കൃഷ്ണ പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഈസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് രണ്ടാമത്തെ സ്കന്ധത്തില് രണ്ടാമത്തെ അധ്യായം അന്തരംഗസ്ഥനായ ഭഗവാൻ, ആ അധ്യായത്തിലെ ശ്ലോകങ്ങളാണ് ഇപ്പൊ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ അതില് 13 ശ്ലോകം വരെ നമ്മൾ എടുത്തു. അപ്പൊ നമ്മള് ഏതിനെ കുറിച്ചാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? 13 ശ്ലോകം വരെ എടുത്തത്. അതെ, 13 ശ്ലോകം വരെ എടുത്തു. അപ്പൊ ഇതില് ഭഗവാന്റെ രൂപത്തെ ധ്യാനിക്കുന്നതിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് അല്ലെ. ഭഗവാന്റെ രൂപത്തെ ധ്യാനിക്കുന്നത് എങ്ങനെയാണെന്നാണ് 12ാമത്തെ ശ്ലോകത്തിലും നമ്മൾ കണ്ടത്. 13ാമത്തെ ശ്ലോകത്തിലും അതിനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. 12, 13 അല്ലേ എടുത്തത് എന്നല്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ 12ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഭഗവാന്റെ അതീന്ദ്രിയമായ രൂപത്തില് മനസ്സ് പൂർണ്ണമായിട്ട് ഉറയ്ക്കുന്നത് വരെ ധ്യാനിക്കണം എന്നാ പറഞ്ഞത്. ഭഗവാന്റെ ആ രൂപത്തില്, അതീന്ദ്രിയമായ രൂപത്തില്, അതായത് ചതുർഭുജ രൂപത്തില് മനസ്സുറയ്ക്കുന്നത് വരെ ധ്യാനിക്കണം. അപ്പോൾ പിന്നെന്താ പറഞ്ഞത്? ഭഗവാന്റെ മന്ദഹാസം, പുരികക്കൊടികളുടെ ചലനം, ഇതൊക്കെ ഭക്തന്മാർക്ക് വലിയ അനുഗ്രഹം നൽകുന്നതാണ്. അതിന്റെ സൂചനകളായിട്ടാണ് പറയുന്നത്. അപ്പൊ നമ്മൾ രൂപമില്ലാത്ത ഒന്നിലല്ല ധ്യാനിക്കേണ്ടത്. അത് വളരെ പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. ഭഗവാന്റെ രൂപത്തില് മനസ്സ് കേന്ദ്രീകരിച്ച് ഭക്തിയോഗത്തില് പുരോഗതി നമുക്ക് എളുപ്പമാക്കി തരാണെന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാന്റെ ആ രൂപത്തിലാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്. അത് നമുക്ക് എന്തിലേക്ക് എളുപ്പമാക്കി തരും? ഭക്തിയോഗത്തിന്റെ പുരോഗതി നമുക്ക് എളുപ്പമാക്കി തരുന്നുള്ളത് പറഞ്ഞു. പിന്നെ അത് മാത്രല്ല, നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ടും നമ്മളെ ലൈംഗിക ആസക്തി, കാമം പോലുള്ള അത്തരത്തിലുള്ള ഭൗതികമായ താല്പര്യങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കാനൊക്കെ നമുക്ക് എന്ത് സഹായിക്കും? ഈ ധ്യാനത്തിലൂടെ സഹായിക്കും എന്നുള്ളത് നമുക്ക് 12ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. ഇനി എങ്ങനെയാണ് ധ്യാനിക്കേണ്ടത്? ആ ധ്യാനിക്കേണ്ട ക്രമമാണ് നമുക്ക് 13ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരുന്നത്. എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്? ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ നിന്ന് തുടങ്ങണം എന്നാണ് പറഞ്ഞത് അല്ലെ. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ നിന്ന് ധ്യാനം
തുടങ്ങി പാദങ്ങളിൽ നിന്ന് തുടങ്ങി കാൽവണ്ണകൾ, തുടകൾ എന്നിങ്ങനെ ക്രമമായിട്ട് മുകളിലേക്ക് പോയി അവസാനം നമ്മൾ എവിടേക്ക് എത്തണം? മുഖത്തിലേക്ക് എത്തിച്ചേരണം, വദനത്തിലേക്ക് എത്തിച്ചേരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഭഗവാന്റെ ഓരോ അവയവത്തിലും മനസ്സുറയ്ക്കുമ്പോൾ നമ്മുടെ ബുദ്ധി കൂടുതൽ ശുദ്ധീകരിക്കപ്പെടുകയും നമ്മുടെ ഇന്ദ്രിയാസക്തി കുറഞ്ഞു കുറഞ്ഞു വരികയും ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് ആ ശ്ലോകത്തിൽ പറഞ്ഞുതരാണ്. പിന്നെ വന്നിട്ട് എന്താ പറഞ്ഞത്? ഭഗവാന്റെ മന്ദഹാസം രാസലീലയെ സൂചിപ്പിക്കുന്നതാണ്. പാദങ്ങളിൽ ധ്യാനിച്ച് ശുദ്ധീകരിക്കപ്പെടാതെ നേരിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? രാസലീലയെ കുറിച്ച് ചിന്തിക്കുന്നത് ഉചിതമല്ല എന്നുള്ളത് കൂടിയിട്ട് ആ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ എന്തിൽ പറഞ്ഞത്? ഈ 13ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. അപ്പോൾ ഇനി അടുത്ത ശ്ലോകത്തില് 14ാമത്തെ ഇതിൽ ലാസ്റ്റ് പറയുന്നുണ്ട്, എന്താ പറഞ്ഞത്? ഭഗവാന്റെ വിരാട് രൂപത്തെ ധ്യാനിക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട് അല്ലെ. അപ്പൊ അത് അടുത്ത ശ്ലോകത്തിലാണ് കറക്റ്റ് ആയിട്ട് പറയുന്നത്. വിരാട് രൂപത്തെ ധ്യാനിക്കുന്നത് ആർക്കാണ് നല്ലതെന്നുള്ളത് പറയുന്നുണ്ട്. ഇവിടെയും പറയുന്നുണ്ട്, അവ്യക്തിവാദികളും ശൂന്യവാദികളെയും ഭഗവാന്റെ വിശ്വരൂപത്തിൽ ധ്യാനിക്കാനും അതേസമയം ഭഗവത് ഭക്തന്മാരെ ക്ഷേത്രത്തിൽ വിഗ്രഹാരാധനമേൽ ധ്യാനിക്കാനും നിർദ്ദേശിച്ചിരിക്കുന്നു എന്ന്. അപ്പൊ വിശ്വരൂപത്തെ ധ്യാനിക്കേണ്ടത് ആർക്ക് വേണ്ടിയിട്ടുള്ളതാണെന്നാണ് അടുത്ത ശ്ലോകം 14ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 14. യാവന്ന ജായേത പരാവരേസ്മിൻ വിശ്വശരേ ദ്രഷ്ടരി ഭക്തിയോഗഃ താവാസ്തവീയ പുരുഷസ്യ രൂപം ക്രിയാവസാനേ പ്രയത സ്മരേത. യാവന്ന ജായേത പരാവരേസ്മിൻ വിശ്വേശ്വര ദ്രഷ്ടരി ഭക്തിയോഗഃ താവാസ്തവീയ പുരുഷസ്യ രൂപം ക്രിയാവസേന പ്രിയത സ്മരേത. ചൊല്ലാം. ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. യാവത് അത്രയും കാലം, ന അരുത്, ജായേത പുഷ്ടിപ്പെടുത്തുക, പര അതീന്ദ്രിയമായ അവരെ, ലൗകികമായ അസ്മിൻ ഈ രൂപത്തിൽ, ഈ രൂപത്തിന്റെ വിശ്വേശ്വര വിശ്വേശ്വരൻ സർവപ്രപഞ്ചങ്ങളുടെയും ഈശ്വരൻ, ദ്രഷ്ടരി ദ്രഷ്ടാവ്, ഭവിഷ്യാദ്വാദി ഭക്തിയോഗം ഭക്തിയുത സേവനം, താവത് സുദീർഘമായ, സ്ഥവീയ സ്ഥൂല ഭൗതികവാദി, പുരുഷസ്യ വിരാട് പുരുഷന്റെ, രൂപം ബൃഹത് രൂപം, ക്രിയാവസേന ഒരുവന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളുടെ പരിസമാപ്തി വരെ, പ്രയത യഥോചിതമായ ശ്രദ്ധയോടെ, സ്മരേത ഒരുവൻ സ്മരിക്കണം. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം: ഭൗതികവാദി പരമദിവ്യോത്തമ പുരുഷനിൽ പ്രേമയുത സേവന ഭാവം വളർത്തിയെടുക്കാത്ത പക്ഷം അതീന്ദ്രിയ ലോകത്തെയും ഭൗതിക ലോകത്തെയും ദ്രഷ്ടാവ് അവന്റെ നിർദ്ദിഷ്ട കർത്തവ്യങ്ങളുടെ പരിസമാപ്തി വരെ ഭഗവാന്റെ വിശ്വരൂപത്തെ ധ്യാനിക്കണം. ഇവിടെ പറയുന്നത്, ഒരു ഭൗതികവാദി പരമദിവ്യോത്തമ പുരുഷനില് പ്രേമയുത സേവന ഭാവം വളർത്തിയെടുക്കാത്ത പക്ഷം, ഭഗവാനില് ആ പ്രേമയുത സേവനം വളർത്തിയെടുക്കാത്ത പക്ഷം എന്ത് ചെയ്യണം? അതീന്ദ്രിയ ലോകത്തെയും ലൗകിക ലോകത്തെയും ദ്രഷ്ടാവ് അവന്റെ നിർദ്ദിഷ്ട കർത്തവ്യങ്ങളുടെ പരിസമാപ്തി വരെ ഭഗവാന്റെ വിശ്വരൂപത്തെയാണ് ധ്യാനിക്കേണ്ടതെന്ന് പറയണം. അപ്പൊ ഒരു അതീന്ദ്രിയവാദി ഭഗവാനില് ആ സേവനഭാവം, പ്രേമയുക്തമായിട്ടുള്ള സേവനഭാവം വളർത്തിയെടുക്കാത്തിടത്തോളം കാലം എന്ത് ചെയ്യേണ്ടി വരും? അതീന്ദ്രിയ ലോകത്തെയും ലൗകിക ദ്രഷ്ടാവായിട്ടുള്ള ദ്രഷ്ടാവായിട്ടുള്ള ആ ഭഗവാന്റെ നിർദ്ദിഷ്ട കർത്തവ്യങ്ങളുടെ പരിസമാപ്തി വരെ ഭഗവാന്റെ വിശ്വരൂപത്തെ ധ്യാനിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ലൗകികവും ആത്മീയവുമായ എല്ലാ ലോകങ്ങളുടെയും ഭവിഷ്യാത്വാദി പരമപുരുഷനായ പരമോന്നത ഭഗവാനാകുന്നു. അപ്പൊ എല്ലാത്തും ഭവിഷ്യാത്വാദി എന്ന് വെച്ചാല് എന്താണ്? നമുക്ക് എല്ലാ
കുറിച്ചറിയുന്നത്. എല്ലാതും അറിയുന്നത് ആർക്കാണ്? ഭഗവാനാണ്. അപ്പൊ ഭൗതിക ലോകത്തെക്കുറിച്ചും ആത്മീയ ലോകത്തെക്കുറിച്ചുമല്ല, എല്ലാ ലോകങ്ങളും എല്ലാത്തിനെയും കുറിച്ചും അറിയുന്നത് ആ പരമപുരുഷനായിട്ടുള്ള ആ പരമോന്നതനായിട്ടുള്ള ഭഗവാനാകുന്നു. അന്യഥ ഭഗവത്ഗീത 5:29 സമർത്ഥിച്ചിരിക്കുന്നത് പോലെ എല്ലാ ലോകങ്ങളുടെയും പരമ ആസ്വാദകനും പരമ കല്യാണകാരകനും പരമപുരുഷനാകുന്നു. അപ്പൊ നമുക്കറിയാം ശ്ലോകം ഭഗവത്ഗീത 5-ാം അധ്യായത്തിൽ 29-ാം ശ്ലോകത്തിൽ പറയുന്നത് എല്ലാ ലോകങ്ങളുടെയും, അതുപോലെ തന്നെ അപ്പൊ എല്ലാത്തിന്റെയും പരമാസ്വാദകനാണ് ഭഗവാൻ, പരമ കല്യാണകാരകനാണ് ഭഗവാൻ എന്ന് പറയുന്നു. ആധ്യാത്മിക ലോകം ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെയും ലൗകിക ലോകം അദ്ദേഹത്തിന്റെ ബഹിരംഗ ശക്തിയുടെയും ആവിഷ്കരണമാകുന്നു. അപ്പൊ നമുക്കറിയാവുന്നതാണ് ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ ആവിഷ്കാരം ആണ് ആധ്യാത്മിക ലോകം എന്ന് പറയുന്നത്. ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെയും അതേപോലെ തന്നെ ലൗകിക ലോകം ഭഗവാന്റെ ബഹിരംഗ ശക്തിയുടെയും ആവിഷ്കരണമാണ്. ജീവസത്തകൾ അദ്ദേഹത്തിന്റെ പ്രാന്തീയ ശക്തിയുമാകുന്നു. അപ്പൊ ഭഗവാന്റെ അംശമാണ്, അല്ലെങ്കിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ശക്തിയാണ് എന്ത്? ജീവാത്മാക്കൾ എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട ഒരു ശക്തി തന്നെയാണ് ജീവാത്മാക്കള്. മാത്രമല്ല അവരുടെ മനോബന്ധം പോലെ അവർക്ക് ആത്മീയ ലോകങ്ങളിലോ ലൗകിക ലോകങ്ങളിലോ വസിക്കാൻ കഴിയും. അപ്പൊ ഈ ജീവാത്മാക്കൾക്ക് എന്തിനു സാധിക്കും? അവരുടെ മനോബന്ധം പോലെ അവർക്ക് ആത്മീയ ലോകങ്ങളിലേക്കും പോകാം, ലൗകിക ലോകങ്ങളിലും വസിക്കാം. ജീവസത്തകൾ ഭഗവാനുമായി ആത്മീയ ഐക്യം പ്രാപിച്ചവരാകിയാൽ ഭൗതിക ലോകം അവയ്ക്ക് യോഗ്യമായ സ്ഥലമല്ല. മാത്രമല്ല ജീവസത്തകൾ ഭൗതിക ലോകത്തിന്റെ നിയമങ്ങളാൽ വ്യവസ്ഥീകൃതമായി തീരുന്നു. ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളാകുന്ന ജീവസത്തകൾ അതീന്ദ്രിയ ലോകത്തിൽ തന്നോടൊപ്പം വസിക്കുവാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. മാത്രമല്ല ഭൗതിക ലോകത്തിലെ ബദ്ധാത്മാക്കളെ പ്രബുദ്ധമാക്കാൻ, അവരെ സ്വഭവനത്തിലേക്ക് ഭഗവത് സാന്നിധ്യത്തിലേക്ക് അതിവേഗം തിരികെ വിളിക്കാനായി എല്ലാ വേദങ്ങളും വെളിപ്പെട്ട ഗ്രന്ഥങ്ങളും ഭൗതിക ലോകത്തിന് ഉപദേശിച്ച് നൽകിയിരിക്കുന്നു. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞു ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളാണ് ആര്? ജീവാത്മാക്കൾ എന്ന് പറയുന്നത്. അപ്പൊ ജീവാത്മാക്കൾക്ക് എന്തിനു സാധിക്കും? അവരുടെ മനോബന്ധം പോലെ അവർക്ക് ആത്മീയ ലോകങ്ങളിലും വസിക്കാൻ സാധിക്കും, ലൗകിക ലോകങ്ങളിലും വസിക്കാൻ സാധിക്കും. ഇപ്പൊ ജീവാത്മാക്കള് ഭഗവാനുമായിട്ട് ഐക്യം പ്രാപിച്ചവരായതുകൊണ്ട് തന്നെ ഭൗതിക ലോകം അവർക്ക് ശരിക്കും എന്തല്ല? യോഗ്യമായൊരു സ്ഥലമല്ല. പിന്നെ ഭൗതിക ലോകത്തിലെ ഈ ജീവാത്മാക്കള് ഈ ഭൗതിക ലോകത്തിന്റെ, അതായത് ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളാൽ വ്യവസ്ഥീകൃതമായിട്ട് തീരാണ്. അപ്പൊ ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളായിട്ടുള്ള ഈ ജീവാത്മാക്കള് അതീന്ദ്രിയ ലോകത്തില് ഭഗവാനോടൊപ്പം വസിക്കാനാണ് ആരാഗ്രഹിക്കുന്നത്? ഭഗവാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഭഗവാൻ ആരാണ്? നമ്മളെ പിതാവാണ്. അപ്പൊ ഒരു പിതാവ് എപ്പോഴും ആഗ്രഹിക്കുന്നത് എന്താണ്? മക്കള് തന്നോടൊപ്പം നിൽക്കാനാണ് പിതാവ് ആഗ്രഹിക്കുന്നത്. അപ്പൊ ഭഗവാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് ജീവാത്മാക്കള് ഭഗവാന്റെ ഒപ്പം വസിക്കാനാണ്, അതീന്ദ്രിയ ലോകത്തില് ഭഗവാന്റെ ഒപ്പം വസിക്കാനാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. മാത്രമല്ല ഈ ഭൗതിക ലോകത്തിലെ ബദ്ധാത്മാക്കളെ പ്രബുദ്ധരാക്കാനായിട്ട്, അവരെ സ്വഭവനത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനായിട്ട്, ഭഗവത് സന്നിധിയിലേക്ക് അതിവേഗം തിരികെ വിളിക്കാനായിട്ട് ഭഗവാൻ എന്ത് നൽകി? എല്ലാ വേദങ്ങളും വെളിപ്പെട്ട ഗ്രന്ഥങ്ങളും എല്ലാം ഭൗതിക ലോകത്തിന് നൽകി. നിർഭാഗ്യവശാൽ ബദ്ധജീവാത്മാവ് ബദ്ധജീവിതത്തിന്റെ ത്രിവിധ ക്ലേശങ്ങളിൽ നിരന്തരം ക്ലേശിക്കുന്നു. പക്ഷെ ബദ്ധജീവാത്മാവിന് എന്താ സംഭവിച്ചത്? ഈ ബദ്ധജീവാത്മാവ് ഈ ബദ്ധജീവിതത്തിലെ ത്രിവിധ ക്ലേശങ്ങളാൽ നിരന്തരം ക്ലേശിച്ചു കൊണ്ടിരിക്കുകയാണ് ആര്? ജീവാത്മാക്കള്. എങ്കിൽ തന്നെയും ഭഗവാന്റെ അടുത്തേക്ക് തിരികെ പോകുന്നതിനെ പറ്റി അശേഷം ഉത്കണ്ഠാകുലനല്ല. പിന്നെന്താണ്? അവർക്ക് യാതൊരു വിധത്തിലുള്ള ഉത്കണ്ഠകളില്ല ഭഗവാന്റെ അടുത്തേക്ക് തിരികെ പോകുന്നതിനെ കുറിച്ച്. പാപങ്ങളും നന്മകളും സമ്മിശ്രമായി തെറ്റായി നയിക്കപ്പെടുന്ന അവരുടെ ജീവിത രീതിയാണ് ഇതിന് കാരണം. അപ്പൊ അവർക്ക് എന്തുകൊണ്ടാണ് അവരുടെ സ്വഭാവനത്തിലേക്ക് തിരിച്ചു പോകാൻ അവർക്ക് തോന്നാത്തത്? പാപങ്ങൾ കൊണ്ടും നന്മകളും പാപവും നന്മവും രണ്ടും സമ്മിശ്രമായിട്ട് തെറ്റായി നയിക്കപ്പെടുന്ന ജീവിത രീതി കൊണ്ടാണ് അവർക്കതിന് സാധിക്കാത്തത്. കർമ്മങ്ങളിൽ നന്മയുള്ള ചിലർ ഭഗവാനുമായുള്ള അവരുടെ നഷ്ടപ്പെട്ട ബന്ധം പുനഃസ്ഥാപിക്കാൻ തുടങ്ങുമെങ്കിലും അവർ ഭഗവാന്റെ വ്യക്തിഗത ഭാവത്തെ ഗ്രഹിക്കുവാൻ ശക്തരല്ല. അപ്പൊ ചിലവരെന്ത് ചെയ്യും? കർമ്മം കൊണ്ട് പുണ്യകർമ്മങ്ങളെ ചെയ്ത് ഭഗവാനുമായിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിക്കാനായിട്ട്, നന്മകർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് ഭഗവാനുമായിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിക്കാൻ തുടങ്ങുമെങ്കിലും അവർ ഭഗവാന്റെ വ്യക്തിഗത ഭാവത്തെ ഗ്രഹിക്കാനായിട്ട് ശക്തരല്ല. ഭഗവാനുമായി ബന്ധം സ്ഥാപിക്കുകയും അദ്ദേഹത്തിന്റെ സേവനത്തിൽ വ്യാപൃതമാവുകയാണ് ജീവിതത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം തന്നെ എന്താണ്? ശരിക്കും
ഭഗവാനുമായിട്ടുള്ളൊരു ബന്ധം സ്ഥാപിക്കുക എന്നുള്ളതാണ് നമ്മുടെ യഥാർത്ഥ ഉദ്ദേശം തന്നെ ജീവിതത്തിന്റെ. ഭഗവാന്റെ സേവനത്തിൽ വ്യാപൃതരാകുക, ഭഗവാനുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കുക. ജീവസത്തുക്കളുടെ സ്വാഭാവിക അവസ്ഥയും അത് തന്നെയാണ്. ഇപ്പൊ ജീവാത്മാക്കൾ എന്ന് പറഞ്ഞ എന്താണ്? ഭഗവാന്റെ മൂലസ്വരൂപമാണ്. സേവന ഭാവം എപ്പോഴും എങ്ങനെയാണ്? ജീവാത്മാക്കള് ദാസന്മാരാണ്. ഭഗവാനെ സേവനം ചെയ്യാനുള്ളതാണ് എല്ലാ ജീവാത്മാക്കളും. അവരുടെ സ്വാഭാവിക അവസ്ഥയും അത് തന്നെയാണ്. എന്നാൽ വ്യക്തിശൂന്യവാദികളും ഭഗവത് പ്രേമയുത സേവനം സമർപ്പിക്കുന്നതിന് അശക്തരുമായവരെ ഭഗവാന്റെ നിരാകാര ഭാവത്തിൽ വിരാട് രൂപത്തിൽ അഥവാ വിശ്വരൂപത്തിൽ ധ്യാനിക്കാൻ ഉപദേശിച്ചിരിക്കുന്നു. അപ്പൊ എന്നാല് എന്താ പറയുന്നത്? വ്യക്തിശൂന്യവാദികളെ, അതായത് ഭഗവാൻ ഒരു രൂപമില്ല എന്ന് വിചാരിക്കുന്നവരെ, അല്ലെങ്കിൽ ഭഗവാന് പ്രേമയുത സേവനം അർപ്പിക്കുന്നതിന് അശക്തരായിട്ടുള്ളവരെ, ഭഗവാന്റെ ആ പ്രേമഭാവത്തില് ഭഗവാനെ ആരാധിക്കാനായിട്ട് അശക്തരായവരെ, ശക്തിയില്ലാത്തവരെ ഭഗവാന്റെ വിശ്വരൂപത്തില്, ഭഗവാന്റെ നിരാകാര ഭാവത്തിൽ അല്ലെങ്കിൽ ഭഗവാന്റെ വിശ്വരൂപത്തില് അല്ലെങ്കിൽ വിരാട് രൂപത്തിൽ ധ്യാനിക്കാനാണ് ഇവിടെ ഉപദേശിച്ചിരിക്കുന്നത്. ജീവിതത്തിൽ യഥാർത്ഥ സന്തോഷം പ്രാപ്തമാക്കാൻ ഒരുവൻ സർവ്വതാ ആഗ്രഹിക്കുന്ന പക്ഷം ഭഗവാനുമായുള്ള അവന്റെ വിസ്മൃത ബന്ധത്തെ അഥവാ നഷ്ടപ്പെട്ട ബന്ധത്തെ പുനഃസ്ഥാപിക്കുവാനും അവന്റെ സ്വാഭാവികമായ സ്വതന്ത്രാവസ്ഥയെ വീണ്ടെടുക്കാനും അവൻ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ തീർച്ചയായും പരിശ്രമിക്കണം. ഇവിടെ എന്ത് ചെയ്യണം? ഒരു വ്യക്തി സർവ്വത ആഗ്രഹിക്കുകയാണ് യഥാർത്ഥ സന്തോഷം പ്രാപ്തമാക്കാനായിട്ട്, ജീവിതത്തിലെ യഥാർത്ഥ സന്തോഷം പ്രാപ്തമാക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ഭഗവാനുമായുള്ള തന്റെ വിസ്മൃത ബന്ധത്തെ, അല്ലെങ്കിൽ ഭഗവാനുമായിട്ട് ആ മറന്നുപോയിട്ടുള്ള തന്റെ ബന്ധത്തെ, നഷ്ടപ്പെട്ടു പോയ ബന്ധത്തെ പുനഃസ്ഥാപിക്കാനും അവന്റെ സ്വാഭാവികമായ സ്വതന്ത്രാവസ്ഥയെ അത് വീണ്ടെടുക്കാനും, കാരണം ഭഗവാന്റെ സേവകനാണ്, നിത്യദാസന്മാരാണ്. അപ്പൊ അത് വീണ്ടെടുക്കാനും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം? പരിശ്രമിക്കണം. അല്പജ്ഞാനികളായ പ്രാരംഭകരെ സംബന്ധിച്ചിടത്തോളം ഭഗവാന്റെ നിരാകാര ഭാവത്തിലുള്ള വിരാട് രൂപത്തിലുള്ള അഥവാ ബൃഹത് രൂപത്തിങ്കലുള്ള ധ്യാനം അവനെ ഭഗവത് വ്യക്തിഗത സമ്പർക്കത്തിലേക്കുള്ള യോഗ്യതയിലേക്ക് ക്രമേണ ഉന്നമിപ്പിക്കുന്നു. അപ്പോ എന്താ ചെയ്യുന്നുണ്ട്? അല്പജ്ഞാനികളായിട്ടുള്ള പ്രാരംഭകരെ സംബന്ധിച്ചിടത്തോളം, ഇപ്പൊ പ്രാരംഭരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഭഗവാന്റെ ആ വിരാട് രൂപത്തിലുള്ള അല്ലെങ്കിൽ നിരാകാര ഭാവത്തിൽ വിരാട് രൂപത്തിലുള്ള അല്ലെങ്കിൽ ബൃഹത് രൂപത്തിലുള്ള ആ ഭഗവാന്റെ രൂപം ധ്യാനിക്കുന്നതിലൂടെ ഭഗവാന്റെ ആ വ്യക്തിഗത സമ്പർക്കത്തിലേക്കുള്ള യോഗ്യതയിലേക്ക് ഒരു വ്യക്തിയെ ക്രമേണ കൊണ്ടുപോകാണ് ചെയ്യുന്നത്, ഉന്നമിപ്പിക്കുന്നു. നാനാപ്രകാരത്തിലുള്ള ഗ്രഹങ്ങളും സാഗരങ്ങളും പർവ്വതങ്ങളും നദികളും പക്ഷികളും ക്രൂരമൃഗങ്ങളും മനുഷ്യരും ദേവന്മാരും നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതെല്ലാം ഭഗവാന്റെ വിരാട് രൂപത്തിലുള്ള വിവിധ ഭാഗങ്ങളും അവയവങ്ങളുമാകുന്നത് എപ്രകാരമാണെന്ന് മനസ്സിലാകുവാൻ വേണ്ടി മുൻ അധ്യായങ്ങളിൽ സവിശേഷം നിർദ്ദേശിച്ചിരിക്കുന്ന വിരാട് രൂപത്തെ ധ്യാനിക്കണമെന്ന് ഒരുവൻ ഉപദേശിക്കുന്നു. കൂടെ ഭൗതികമായിട്ട് നമ്മൾ ആത്മീയമായിട്ട് ഉയരാത്ത പക്ഷം, ഭഗവാന്റെ ആ പ്രേമയുത സേവനത്തിലെ അതിലേക്ക് എത്താത്ത പക്ഷം എന്ത് ചെയ്തിരിക്കണം? അങ്ങനെയുള്ളവര് എല്ലാവരും ഈ നാനാഗ്രഹത്തിലുള്ള ഗ്രഹങ്ങള്, സാഗരങ്ങള്, പർവ്വതങ്ങള്, നദികള്, പക്ഷികള്, ക്രൂരമൃഗങ്ങള്, മനുഷ്യര്, ദേവന്മാര്, അങ്ങനെ നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതെല്ലാം അത് എല്ലാതും ഭഗവാന്റെ വിരാട് രൂപത്തിലെ വിവിധ ഭാഗങ്ങളാണ്, അവയവങ്ങളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുൻ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ആ വിരാട് രൂപത്തെ ധ്യാനിക്കണം എന്നാണ് ഇവിടെ ഉപദേശിക്കുന്നത്. ഈ വണ്ണമുള്ള ചിന്ത പോലും പരമസത്യത്തിങ്കലുള്ള ഒരു തരത്തിലുള്ള ധ്യാനമാകുന്നു. അപ്പൊ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ എന്താണ്? ആ പരമസത്യത്തെ കുറിച്ചുള്ള ഒരു തരത്തിലുള്ള ധ്യാനമാകും. മാത്രമല്ല അവിധമുള്ള ധ്യാനം ആരംഭിക്കുന്നയുടനെ ഒരുവന്റെ ധാർമ്മികമായ ഗുണങ്ങൾ വികസിക്കുകയും സമഗ്രവും പ്രപഞ്ചവും ലോകത്തിലെ സകലമാന ജനങ്ങൾക്കും സന്തോഷ നിർഭരവും സമാധാനപൂർണവുമായ വസതിയായി പ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ എപ്പോഴാണോ ആ ഒരു ധ്യാനം, ആ ചിന്ത നമ്മളെ ഉള്ളില് വരുമ്പോൾ തന്നെ അതും ഒരു തരത്തിലുള്ള ധ്യാനാണ്. അത്തരത്തിലുള്ള ധ്യാനം ആരംഭിക്കുമ്പോൾ തന്നെ ധാർമ്മികമായ ഗുണങ്ങൾ വികസിക്കുന്നു. മാത്രമല്ല സമഗ്ര പ്രപഞ്ചവും ലോകത്തിലെ സകലമാന ജനങ്ങൾക്കും സന്തോഷ നിർഭരവും സമാധാനപൂർണമായിട്ടുള്ളൊരു വസതിയായിട്ട് എന്ത് മാറും? സമഗ്ര പ്രപഞ്ചം. ഈ എല്ലാതും ധാർമ്മിക ഗുണങ്ങൾ വികസിക്കുകയും സമഗ്ര പ്രപഞ്ചം മുഴുവൻ എന്തായിട്ട് മാറാണ്? സമാധാനപൂർണമായിട്ടൊരു വസതിയായിട്ട് മാറും. വ്യക്തിഗതമോ വ്യക്തിശൂന്യമോ ആയ ഭഗവങ്കലുള്ള അത്തരം ധ്യാനം കൂടാതെ മനുഷ്യരുടെ നല്ല ഗുണങ്ങളും അവന്റെ വ്യവസ്ഥാപിത അവസ്ഥയെ സംബന്ധിക്കുന്ന ബോധത്താൽ ആവരണം ചെയ്യപ്പെടുന്നു. മാത്രമല്ല അത്തരം വർദ്ധിച്ച ജ്ഞാനം കൂടാതെ ഈ സമ്പൂർണ്ണ പ്രപഞ്ചവും മനുഷ്യർക്ക് നരകമായി തീരും. അപ്പോൾ ഇവിടെ പറയുന്നത് അത്തരത്തിലുള്ള
ധ്യാനമില്ലാതെ വ്യക്തിഗതമായിട്ടോ വ്യക്തിശൂന്യമായ ഭഗവാനിലുള്ള അത്തരം ധ്യാനം കൂടാതെ മനുഷ്യരുടെ സർവ്വ നല്ല ഗുണങ്ങളും അല്ലെങ്കിൽ വ്യവസ്ഥാപിത അവസ്ഥയെ സംബന്ധിക്കുന്ന മിഥ്യാബോധത്തിലാണ് എല്ലാതും എന്ത് ചെയ്യുന്നത്? നല്ലതായിട്ടുള്ള എല്ലാ ഗുണങ്ങളും മിഥ്യാബോധം കൊണ്ട് ആവരണം ചെയ്യപ്പെടും. മാത്രമല്ല അത്തരത്തില് വർദ്ധിച്ച ജ്ഞാനം കൂടാതെ ഈ സമ്പൂർണ്ണ പ്രപഞ്ചവും എന്തായിട്ട് അനുഭവപ്പെടും? മനുഷ്യർക്ക് നരകമായിട്ടാണ് അനുഭവപ്പെടുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 15. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്ഥിരം സുഖം ചാസനമാസ്ഥിതോ യതി യഥാ ജിഹാസുരി മമങ്ക ലോകം കാലേ ച ദേശേ ച മനോജ സഞ്ചയേത് പ്രാണാനിയച്ചേ മനസാ ജിതാസു. സ്ഥിരം സുഖം ചാസനമാസ്ഥിതോ യതി യഥാ ജിഹാസുരി മമങ്ക ലോകം കാലേ ച ദേശേ ച മനോന സഞ്ചയേത് പ്രാണാനിയച്ചേ മനസാ ജിതാസു. ചൊല്ലാം. ഓം നമോ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേവായ സുഖം ചാസനമാസ്ഥിതോ യതി യഥാജിഹാസുരി അങ്കലോക കാലേ ച ദേശ ച മനോന സഞ്ചയേത് പ്രാണാൻചാസനമാസ്ഥിതോ യതി ജിഹാസു ലോകം കാലേ ച ദേശേ ച സഞ്ചയേത് പ്രാണാൻചേ മനസാ ജിജ്ഞാസു. സാധിദാസു ഹരേ കൃഷ്ണ. സ്ഥിരം പ്രതിബന്ധമില്ലാതെ സുഖം ആസനം സമാധാനമായി ഉപവിഷ്ടനായിക്കൊണ്ട് ആസ്ഥിത നിവിഷ്ടനായിക്കൊണ്ട് യതി സന്യാസി യഥ എപ്പോഴെല്ലാം ജിഹാസു ഉപേക്ഷിക്കാൻ ആഗ്രഹിച്ച് ഇമം ഇത് അംഗ ഹേ രാജാവേ ലോകം ഈ ശരീരം കാലേ കാലത്തിൽ ച ദേശേ ഉചിതമായ സ്ഥലത്തിൽ ച കൂടി മനസ്സ് ന അല്ല സഞ്ചയേ സംഭ്രാന്തമാകരുത് പ്രാണൻ ഇന്ദ്രിയങ്ങൾ നിയച്ചേ തീർച്ചയായും നിയന്ത്രിക്കണം മനസ്സാൽ ജിതാസു പ്രാണവായുവിനെ അടക്കി. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം ഹേ രാജാവേ ഈ മർത്യലോകം ഉപേക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്ന യോഗി യഥായോഗ്യമായ സ്ഥല കാലങ്ങളെ കുറിച്ച് വ്യാകുലപ്പെടാതെ സ്വസ്ഥനായി ഉപവിഷ്ടനായിക്കൊണ്ട് പ്രാണവായുവിനെ യഥാവിധി നിയന്ത്രിച്ച് മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെ സംയമിക്കണം. ഇവിടെ എങ്ങനെ ധ്യാനിക്കുന്നത് പറയുന്നത്, മർത്യലോകം ഉപേക്ഷിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന യോഗി, ഭൗതിക ലോകം ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരു യോഗി എന്ത് വേണം? യഥായോഗ്യമായ സ്ഥലകാലങ്ങളെ കുറിച്ച് വ്യാകുലപ്പെടാതെ. അപ്പോ ഈ സ്ഥലകാലങ്ങളെ കുറിച്ചൊന്നും വ്യാകുലപ്പെടാതെ സ്വസ്ഥനായിട്ട് ഉപവിഷ്ടനായിക്കൊണ്ട് പ്രാണവായുവിനെ യഥാവിധി നിയന്ത്രിച്ചുകൊണ്ട് മനസ്സുകൊണ്ട് എന്ത് വേണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. മനസ്സിന്റെ അതീന്ദ്രിയ പ്രേമയുധ സേവനത്തിൽ പൂർണ്ണമായും നിരതരായിരിക്കുന്നവർക്കും ഓരോ പദന്യാസത്തിലും ഭഗവാനെ സർവദാ സ്മരിക്കുന്നവർക്കും അദ്ദേഹത്തിന്റെ വ്യക്തിഗത സമ്പർക്കത്തിൽ പ്രവേശിക്കുന്നതിലൂടെ ഭഗവത് കൃപ അനായാസേന പ്രാപ്തമാകുന്നുവെന്ന് ഭഗവത്ഗീത 8:14 വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. അത്തരം ഭക്തർ വർത്തമാന ശരീരം ഉപേക്ഷിക്കുവാൻ അനുകൂലമായ മുഹൂർത്തം അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള പ്രേമയുധ സേവനത്തിൽ പൂർണ്ണമായിട്ട് നിരതരായവർക്ക്, അല്ലെങ്കിൽ ഓരോ പദന്യാസത്തിലും ഭഗവാനെ സദാ സ്മരിക്കാനായിട്ട് സാധിക്കുന്നവർക്ക് അദ്ദേഹത്തിന്റെ വ്യക്തിഗത സമ്പർക്കത്തിൽ പ്രവേശിക്കുന്നതിലൂടെ എന്ത് സാധിക്കും? ഭഗവാന്റെ കൃപ അത് അനായാസേന തന്നെ ഒരു പ്രയാസമില്ലാതെ പ്രാപ്തമാക്കാൻ സാധിക്കും എന്നുള്ളത് ഭഗവത്ഗീത 8-ാമത്തെ അധ്യായം 14-ാം ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അത്തരം ഭക്തർ വർത്തമാന ശരീരം ഉപേക്ഷിക്കാൻ വേണ്ടി, അപ്പൊ അത്തരം ഭക്തന്മാർക്ക് ഈ ശരീരം ഉപേക്ഷിക്കാനായിട്ട് പ്രത്യേകിച്ച് അനുകൂലമായൊരു മുഹൂർത്തം അന്വേഷിക്കേണ്ട ആവശ്യം അവർക്ക് വരുന്നില്ല. എന്നാൽ പ്രയോഗ സിദ്ധ തർക്കശാസ്ത്ര വിചാരത്താലോ അല്ലെങ്കിൽ കാമ്യകർമ്മത്താലോ സംബന്ധമായ മിശ്ര ഭക്തന്മാർക്ക്, നേരെ മറിച്ച് ഒരു മിശ്രഭക്തനെ സംബന്ധിച്ചിടത്തോളം ഈ ഭൗതിക ശരീരം ഉപേക്ഷിക്കുവാൻ അനുകൂലമായ മുഹൂർത്തം ആവശ്യമാണ്. അപ്പൊ കാമ്യകർമ്മം കൊണ്ട് സംബന്ധമായിട്ട്, കാമ്യകർമ്മം ചെയ്യാന്ന് വെച്ചാൽ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവർക്ക്, അല്ലെങ്കിൽ പ്രയോഗ സിദ്ധ തർക്കശാസ്ത്ര വിചാരത്താലുള്ളവർക്ക്,
അങ്ങനെയുള്ളവർക്ക്, അതായത് മിശ്ര ഭക്തന്മാർക്ക് ഈ ശരീരം ഉപേക്ഷിക്കുമ്പോൾ എന്ത് വേണം? അനുകൂലമായൊരു മുഹൂർത്തം നോക്കിയിട്ട് വേണം ഉപേക്ഷിക്കാനായിട്ട്. അവരെ ഉദ്ദേശിച്ച് ഭഗവത്ഗീത 8-ാം അധ്യായം 23 മുതൽ 26 വരെ ശ്ലോകത്തിൽ അനുകൂലമായ മുഹൂർത്തങ്ങൾ പ്രതിപാദിച്ചിരിക്കുന്നു. അപ്പൊ അതില് അനുകൂലമായിട്ടുള്ള മുഹൂർത്തങ്ങൾ പറയുന്നുണ്ട് ഭഗവത്ഗീതയില്. ആഗ്രഹിക്കുന്ന നിമിഷം ദേഹം വെടിയാൻ വരെ കഴിവുള്ള വ്യർത്ഥനല്ലാത്ത യോഗിയാകുന്നതിനോളം പ്രാധാന്യം ഈ അനുകൂല മുഹൂർത്തങ്ങൾക്കില്ല. അപ്പൊ ആഗ്രഹിക്കുന്ന സമയത്ത് തന്നെ ഒരു യോഗിക്ക് എന്ത് സാധിക്കും? ആ ശരീരം വെടിയാനായിട്ട് സാധിക്കും. അപ്പൊ അതിനേക്കാളും പ്രാധാന്യം എന്തില്ല? ഈ അനുകൂല മുഹൂർത്തങ്ങൾക്കില്ല. അത്തരം ഒരു യോഗി തീർച്ചയായും മനസ്സാൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ തക്ക കഴിവുള്ളവനായിരിക്കേണ്ടതാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു യോഗി എങ്ങനെയായിരിക്കണം? മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ തക്ക കഴിവുള്ളവനായിരിക്കണം. ഭഗവത് പാദപത്മങ്ങളിൽ വ്യാപൃതമാക്കുന്നതിലൂടെ മനസ്സിനെ അനായാസന കീഴടക്കാൻ അല്ലെങ്കിൽ നിയന്ത്രിക്കാൻ സാധ്യമാകും. അപ്പൊ അത് എങ്ങനെയാ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നത്? മനസ്സിനെ കീഴടക്കാൻ സാധിക്കുന്നത് ഭഗവാന്റെ പാദപത്മങ്ങളിൽ വ്യാപൃതമാക്കുന്നതിലൂടെയാണ് നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് അല്ലെങ്കിൽ കീഴടക്കാനായിട്ട് സാധിക്കുന്നത്. അത്തരം സേവനങ്ങളിലൂടെ ക്രമേണ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവത് സേവനത്തിൽ താനെ വ്യാപൃതമാകും. അപ്പൊ അങ്ങനെ ചെയ്യുന്നതിലൂടെ മനസ്സിനെ ഭഗവാന്റെ പാദപത്മങ്ങളിൽ സമർപ്പിക്കുന്നതിലൂടെ, അങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നതിലൂടെ എന്താ സാധിക്കുന്നത്? എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവത് സേവനത്തിൽ തന്നെത്താനെ വ്യാപൃതമായി തീരും. പരിപൂർണനിൽ വിലയിക്കാനുള്ള ഉപായമാണിത്. അപ്പൊ ഇതാണ് എന്ത് ചെയ്യാനുള്ള വഴി? ഭഗവാനില് പൂർണ്ണമായിട്ട് വിലയം പ്രാപിക്കാനുള്ളൊരു ഉപായമാണ് ഈ പറഞ്ഞത്. അപ്പൊ നമ്മൾ എന്ത് വേണം? ഭഗവാന്റെ പാദപത്മങ്ങളില് നമ്മളെ മനസ്സിനെ ഭഗവാന്റെ പാദപത്മങ്ങളിൽ വ്യാപൃതരാക്കുക. അപ്പൊ ഓട്ടോമാറ്റിക്കലി എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിൽ തന്നെത്താനെ വ്യാപൃതരാകും. ഇതാണ് ഭഗവാനിൽ വിലയം പ്രാപിക്കാനുള്ള ഒരു ഉപായം പറയുന്നത്. ശ്ലോകം 16. ഓം നമോ ഭഗവതേ വാസുദേവായ. മനസോബുദ്ധ്യാ മലയാ നിയമ്യ ക്ഷേത്രജ്ഞ ഏതാം നിനയേത്തമാത്മനി. ആത്മാനമാത്മന്യവരുദ്ധ ധീരോ ലബ്ധോപശാന്തിർവിരമേത കൃത്യാത്. മനസോബുദ്ധ്യാ മലയാ നിയമ്യ ക്ഷേത്രജ്ഞ ഏതാം നിനയേത്മതമാത്മനി. ആത്മന്യമാത്മന്യവരുദ്ധ ധീരോ ലബ്ധോപശാന്തിർവിരമേത കൃത്യാത്. ഓം നമോ വാസുദേവായ. ബുദ്ധിമലയാനിയമ്മ ക്ഷേത്രജ്ഞ ഏതാം നിനയേത് തമാത്മനി. ആത്മന്യവരുദ്ധ ധീരോ ശാന്തിർവിരമേത സബുദ്ധ്യാ മലയാനിയമ്മ ക്ഷേത്രജ്ഞ ഏതാം നിനയേത് തമാത്മനി. ആത്മാനമാത്മന്യവിരുദ്ധ ധീരോ ലഗ്നോപശാന്തിർവിരമേത കൃത്യാ. ഹരേ കൃഷ്ണ. മനസ്സ് സ്വബുദ്ധ്യ അവന്റെ ബുദ്ധിയാൽ, അമലയ നിഷ്കളങ്കമായ കലർപ്പില്ലാത്ത, നിയമ്യ നിയന്ത്രിച്ചുകൊണ്ട്, ക്ഷേത്രജ്ഞ ജീവസത്തയ്ക്ക്, ഏതാം അവരെല്ലാവരും, നിനയെ വിലയിക്കുക, തം അത്, ആത്മാനി ആത്മാവ്, ആത്മാനാം ആത്മാവ്, ആത്മാനി അതിശയ ആത്മാവ് അതായത് പരമാത്മാവ്, അവരുദ്ധ്യ ഭദ്രപ്പെടുത്തിയ ശേഷം അതായത് അടച്ചിട്ട്, ധീര പൂർണ്ണ തൃപ്തനായ, ലബ്ധ ഉപശാന്തി പരമാനന്ദം പ്രാപിച്ച അഥവാ പരമസുഖം പ്രാപ്തമാക്കിയ, വിരമേത നിന്നും വിരമിക്കുന്നു, കൃത്യാത് മറ്റെല്ലാ പ്രവർത്തികളും. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദി കി ജയ്. നാളെ എടുക്കാം നമുക്ക്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദി കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ് ഗുരുബ്രഹ്മാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. പ്രണാമം.